ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ എക്കോ ഉണ്ടല്ലേ മാതാജി? നമ്മളെ ഫോണിൽ കേട്ടാ മാതാജി, നമ്മളിപ്പോ ഞാൻ ഫോണിൽ കേട്ടാ. ഞാൻ മാതാജിയോട് പറയാം. വേണ്ട, പോണ്ട, വേണ്ട മാതാജി. എന്താ ശരിയായോ മാതാജി? ഇല്ല, ശരിയായിട്ടില്ല. ഇനിയിപ്പോ പറയാൻ നിക്കണ്ട മാതാജി. അതെയോ? ഇട്ടോളൂ. സ്റ്റോപ്പ് ചെയ്യാനുള്ള പണിയാണ് ഏറ്റവും വലിയ.